നമസ്കാരം. സ്വർണ്ണക്കടത്ത് ഭീകര പ്രവർത്തനങ്ങളുടെ ഗണത്തിൽ ഉൾപ്പെടുമോ എന്ന ചോദ്യം കുറെ നാളുകളായി പലരും ഉന്നയിക്കുന്നുവെന്നാണ്. എന്നാൽ ഇത് സംബന്ധിച്ച് വരാനിരിക്കുന്ന സുപ്രീംകോടതി വിധി നയതന്ത്ര ചാനൽ വഴി തിരുവനന്തപുരത്ത് നടന്ന സ്വർണ്ണക്കടത്ത് കേസിനെ ബാധിച്ചേക്കുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് സ്വർണ്ണക്കടത്തിനിടെ പിടിക്കപ്പെട്ട നാഗ്പൂർ സ്വദേശി മുഹമ്മദ് അസലത്ത് നൽകിയ ഹർജിയിലാണ് സ്വർണ്ണക്കടത്തും ഭീകരപ്രവർത്തനവുമായി ബന്ധിപ്പിക്കാമോ എന്ന് സുപ്രീംകോടതി പരിശോധിക്കുന്നത്. ഇക്കാര്യത്തിൽ കോടതി കേന്ദ്ര സർക്കാരിന്റെയും ദേശീയ അന്വേഷണ ഏജൻസിയുടെയും നിലപാട് ആരാഞ്ഞിരിക്കുകയാണ്. കോവിഡ് പ്രതിസന്ധിയിൽ സൗദി അറേബ്യയിലെ ജോലി നഷ്ടമായപ്പോഴാണ് കമ്മീഷൻ ലക്ഷ്യമിട്ട് മുഹമ്മദ് അസ്ലത്ത് ഇന്ത്യയിലേക്ക് സ്വർണം കടത്തിയത്. ജയ്പൂർ വിമാനത്താവളത്തിൽ കസ്റ്റംസിന്റെ പിടിയിലായ ഇയാൾക്കെതിരെ NIA UAPA പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. തനിക്ക് ഭീകരബന്ധമില്ലെന്നും പണത്തിന് വേണ്ടിയാണ് സ്വർണം കടത്തിയതെന്നും വാദിച്ച് ഇയാൾ രാജസ്ഥാൻ ഹൈക്കോടതിയെ സമീപിച്ചു. FIR റദ്ദാക്കണമെന്ന ആവശ്യം ഹൈക്കോടതി തള്ളിയതിനെ തുടർന്നാണ് സുപ്രീംകോടതിയെ സമീപിച്ചത്. എന്നാൽ രാജ്യസുരക്ഷ തകർക്കാൻ ലക്ഷ്യമിട്ട് പ്രവർത്തിച്ചെന്നതിന് തെളിവില്ലെങ്കിൽ കസ്റ്റംസ് നിയമത്തിന് കീഴിലുള്ള കള്ളക്കടത്ത് UAPA നിയമപ്രകാരമുള്ള ഭീകരപ്രവർത്തനത്തിന്റെ നിർവചനത്തിന് കീഴിൽ വരില്ലെന്ന കേരള ഹൈക്കോടതിയുടെ February 18 വിധി മുഹമ്മദ് അസ്ലത്ത് സുപ്രീംകോടതിയിൽ സമർപ്പിച്ചിട്ടുമുണ്ട്. ജോലിയില്ലാതെ സാമ്പത്തിക ബുദ്ധിമുട്ടിലായിരിക്കെ ലാൽ മുഹമ്മദ് എന്നയാളിന്റെ പ്രേരണയിലാണ് സ്വർണം കടത്താൻ കാരിയറായതെന്ന് മുഹമ്മദ് അസ്ലത്ത് പറയുന്നു. സ്വർണവും ജയ്പൂരിലേക്കുള്ള വിമാന ടിക്കറ്റും 10,000 രൂപയുമായിരുന്നു വാഗ്ദാനം. എന്നാൽ ജയ്പൂർ വിമാനത്താവളത്തിൽ വെച്ച് ഇയാൾ അറസ്റ്റിലാവുകയായിരുന്നു. ഭീകര സംഘടനകളുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് മുഹമ്മദ് അസ്ലത്തിന്റെ വാദത്തെ തുടർന്നാണ് സുപ്രീംകോടതി കേന്ദ്ര സർക്കാരിനും NIAക്കും നോട്ടീസ് അയച്ചത്. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും സുരക്ഷയ്ക്കും ഭീഷണിയാകാൻ കാരണമായ ഏത് നീക്കവും ഭീകരപ്രവർത്തനമാണെന്നാണ് UAPA നിയമത്തിലെ 12(1) പറയുന്നത്. അതേസമയം സ്വപ്ന സുരേഷ് ഉൾപ്പെട്ട സ്വർണ്ണക്കടത്ത് കേസും ജയ്പൂർ കേസും തമ്മിൽ ബന്ധമില്ലെന്നാണ് NIAയുടെ നിലപാട്. നയതന്ത്ര ബാഗേജ് വഴി പലതവണ നടന്ന സ്വർണ്ണക്കടത്തിന് പിന്നിൽ വമ്പന്മാർ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിൽ മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് വരെ പങ്കുമുണ്ട്. ഇവരുമായി ബന്ധപ്പെട്ട വലിയ ശൃംഖല പ്രവർത്തിക്കുന്നതായി അന്വേഷണ സംഘങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അന്വേഷണം വീണ്ടും ഊർജിതമായി തുടരാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. വെബ് ഡെസ്ക്, തത്വമേനുസ്.